പുഷ്പാഞ്ജലി പേര് അറിയാം ഉണ്ണികൃഷ്ണൻ പൂരനാള് അല്ലേ എന്റെ ലക്ഷ്മി ഈ ഉണ്ണികൃഷ്ണന്റെ പേര് കേട്ട് കേട്ട് ശാന്തികാരന് ശീലമായിരിക്കണം നാണ ആവില്ല നിനക്ക് അതിന് ഉണ്ണേട്ടന് പരീക്ഷ ആയതുണ്ടല്ലേ അപ്പ ഇന്നലെയോ അത് പറഞ്ഞാളായതുണ്ട് മിനിഞ്ഞാന്നോ മിനിഞ്ഞാന്ന് എന്റെ പൊന്നു മോളെ പ്രേമം പ്രകടിപ്പിക്കാൻ ഭഗവതിക്ക് കൈക്കൂലൊന്നും വേണ്ട കേട്ടോ ഇത് പ്രകടനമൊന്നുമല്ല നിന്റെ സ്നേഹം കാണുമ്പോ ഞങ്ങൾക്ക് അസൂയ ഇത് കണ്ടും കേട്ടും ഭഗവതിക്ക് എങ്ങാ അസൂയ തോന്നിയ സംഗതി ദേ ടിം ദേ കരുണാക്കു വളയ്ക്കല്ലേ നിന്റെ ലവ് സ്റ്റോറിയിലെ വില്ലൻ അമരീഷ് പുരി പേടകവുമായി നേരത്തെ എത്തി അയാളെ കാണുമ്പോ എനിക്ക് സുമചേച്ചിന്റെ മുഖ ഓർമ്മ വരുന്നേ ദുഷ്ടൻ ഒറ്റ ചവിട്ടിനെ കൊന്നത്രേ भद्रे പ്രസവം കഴിഞ്ഞ് സിസേറിയനും കഴിഞ്ഞു പിന്നെ മീർപ്പിയാൻ കൊണ്ടുവന്നാക്ക ഏതാ പഞ്ചർ സ്റ്റെപ്പിനെ അതെ നമുക്കൊരു സ്റ്റെപ്പിന് ഇല്ലാത്തതുകൊണ്ട് സ്ഥിരമായിട്ടൊന്ന് സംഘടിപ്പിക്കാൻ വന്നതാ മനസ്സിലായില്ലേ വാസുവേട്ടന്റെ മകളെ ഈ ഭദ്രേട്ടന് കെട്ടിച്ചു കൊടുക്കുമെന്ന് ചോദിക്കാൻ അയ്യോ എങ്കിൽ അവളുടെ ജീവിതം ഭദ്രമായി എന്താ ശുഷ്കാന്തി എടി കൊച്ചേ ഒരിത്തിരി കാപ്പിയാൻ എത്തിട്ടു വെറുതെ അച്ഛനോട് പിണങ്ങാൻ നിക്കണ്ട അയ്യോ അത് എന്തിനാ പിണങ്ങുന്നേ നിന്നെ ഒരു പ്രാവശ്യത്തേക്ക് ചോദിച്ചു വന്നതല്ല സ്ഥിരമായിട്ട് ചോദിച്ചു വന്നതാ വാടരംഗ ഹലോ ഇവിടെ വാസണ്ണില്ല ആ ലേഡി ഒറ്റയ്ക്കുള്ളൂ നീ മാറാ അത്രയ്ക്ക് തിരുത്തിയാ നിങ്ങൾക്ക് ഇവിടെ കാണാനും കൊണ്ടുപോകാനും കൊല്ലാനും പറ്റിയ ലേഡി അയ്യോ സാരമല്ല കേട്ടോ എഴുന്നേക്ക് അക്രമം കണ്ടപ്പോ കൈവിട്ട് പോയതാ എന്താ ഇവിടെ പ്രശ്നം ഞാൻ വന്നത് ഈ മരപ്പെട്ടിക്ക് പിടിച്ചില്ല പഞ്ചർപുഷ്കര നീ ചൂടാകാതെ അവൻ നിന്നെ മരപ്പെട്ടി എന്ന് വിളിച്ചാൽ നീ അവനെ വെറും പട്ടി എന്ന് വിളിച്ചോ പ്രശ്നം തീർന്നല്ലോ ആ ഇനി കാര്യം പറയാം അത്രയുള്ള കാര്യം ഭദ്ര നിന്നെ ഞാൻ കുറ്റം പറയില്ല സുന്ദരിയായ പെണ്ണിനെ കെട്ടാൻ ആർക്കും മോഹം കാണും പക്ഷെ അതൊക്കെ എവനോട് പറയുന്ന എന്തിനാ എന്നോട് പറഞ്ഞാ പോരെ അതല്ലേ അതിന്റെ മര്യാദ കണ്ടോ ഇതാണ് മര്യാദ മര്യാദക്ക് കാര്യം പറഞ്ഞ അവർക്ക് മനസ്സിലാവും മനസ്സിലായോ രണ്ടുപേരും കേട്ടോ സ്വന്തം ഭാര്യയെ ഒറ്റ തൊഴുക്കി കൊന്ന രണ്ടാം കെട്ടുകാരനായ അലവലാതി തെണ്ടിയോടൊപ്പം എന്റെ മോളെ പറഞ്ഞയക്കാൻ എനിക്ക് മനസ്സിലടാ ഞാൻ പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവരുന്ന പെണ്ണാ എന്റെ ലക്ഷ്മി അവൾ ഒരു നല്ല നിലയിൽ എത്തിക്കണമെന്നാണ് എന്റെ ആഗ്രഹം ലോറി ഡ്രൈവർക്ക് മേലുള്ള സംബന്ധമൊന്നും ലോറിക്കാരൻ വാസന്റെ മോക്ക് കിട്ടില്ലടോ പെണ്ണിനെ പറഞ്ഞുറപ്പിക്കാൻ കന്നുകാലി ചന്തയാ ഇറച്ചി വെട്ടുകാരൻ പശുവിനെ നോക്കുന്നത് വളർത്താനുള്ള പൂതി കൊണ്ടല്ലെന്ന് എനിക്കറിയാം വേണ്ട കാര്യം ബാലൻ അറിയണ്ട ഓ ഈരാളി ബാലൻ എന്താ ഞങ്ങളെ കുളിപ്പിച്ച് കുറിയിടിക്കൂ അല്ല ഇനി തന്റെ മോളെ വെച്ചോണ്ടിരിക്കുന്ന അവനാണെങ്കിൽ ചോദിക്കാം എനിക്ക് കൂടി നടക്കുമെന്ന് ആ പൂവാലിപ്പെണ്ണിന്റെ നെറ്റിയിൽ കുറിയാർത്തിയാൻ പോവാ ഞാൻ ഇനിയും വരും നിന്റെ തന്ത എതിർത്താലും ആ പെണ്ണിനെ കൊണ്ട് ഞാൻ പോവുകയും ചെയ്യും ഇതങ്ങടെ അടിക്കുക ചേട്ടാ ഇത് അടിച്ചു കഴിഞ്ഞാൽ മൂന്നാം പക്കം എണീക്കുള്ളൂ നല്ല സ്വയംഭം സാന പുതിയ ഇറക്കുമതിയാ അതിന്റെ പേര് പാമ്പാട്ടീന്നാ അങ്ങനെ അവനെന്റെ താടിക്ക് തട്ടിയായിരുന്നോടാ തട്ടിയായിരുന്നോന്നോ ആദ്യം ഇങ്ങനെ പിന്നെ ഇങ്ങനെ എന്നാ ഒഴി അടി നിന്റെ തന്ത എതിർത്താലും ഞാൻ അവളെ കൊണ്ട് പോവുകയും ചെയ്യും അവൻ എന്റെ തന്തയ്ക്ക് വിളിച്ചായിരുന്നോടാ വിളിച്ചോന്നോ പേരിനൊരു തന്ത എനിക്ക് ഉണ്ടായിരുന്നില്ലേ അവൻ അപ്പ ഞാൻ കാണിച്ചു കൊടുത്തേനെ എന്റെ മോളവല്ലോ പറഞ്ഞായിരുന്നോ ചേട്ടാ അതല്ലേ സംഭവത്തിന്റെ തുടക്കം എന്നാ ഒഴിക്കടാ എന്താ ഈരാളി വാസു മനംമാറ്റം വല്ലതും ഉണ്ടായോ ക്ഷമിക്കണം എനിക്കൊരു തെറ്റ് പറ്റി വീട്ടിൽ വന്നപ്പോ നിങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറാൻ പറ്റിയില്ല മനസ്സിലായി ഞങ്ങൾ അതങ്ങ് ക്ഷമിച്ചു അവിടെ അങ്ങനെ പറയത് അടുത്തു പോരുത് ഏവൻ എന്റെ താടിക്ക് തട്ടിയപ്പോഴും എന്റെ തന്തയ്ക്ക് വിളിച്ചപ്പോഴും എന്റെ മോളെ പാലന്റെ വെപ്പാട്ടിയാണെന്ന് പറഞ്ഞപ്പോഴും എന്റെ വയറ്റിൽ പെട്രോൾ ഇല്ലായിരുന്നടാ ഇപ്പൊ ടാങ്ക് ഫുള്ളാണ്
അങ്ങനെ ഇവിടെ സ്വന്തമായിട്ട് ആർക്കും വഴിയില്ല.
എല്ലാം സർക്കാരിന്റെ വഴിയാ. ഈ കേസ് കേട്ട് ഏറ്റെടുക്കാതെ ഞങ്ങൾ ഈ റോട്ടിൽ നിന്ന് മാറുന്ന പ്രശ്നമില്ല. വഴിയിൽ നിന്ന് മാറടാ, മാറാനല്ലേ പറഞ്ഞു. കീഴടങ്ങാൻ നിന്നെ ഉപദ്രവിക്കില്ല. ശരി, ഞാൻ കീഴടങ്ങാം. എന്നെ വിലങ് വെച്ചു. വിലങ് വെക്കണം. പോയി പണി നോക്കണം. ഇനി ഞാൻ വെച്ചിട്ടുണ്ട്. വിലങ് വെക്കല. ഇവൻ ഇത്ര പെട്ടെന്ന് ഇവിടെ പോയി. ഞാൻ ഒരിടത്തോട്ട് പോയിട്ടില്ല സാറമാരെ, ഇവിടെ തന്നെ ഉണ്ട്. എന്നാ പോകണ്ടായോ, വന്നാട്ടെ. പുഷ്കര ഇതിനകത്ത് കയറിക്ക. വാസുണ്ണൻ ധൈര്യമായിട്ട് പോയിക്കോ, ഞാൻ ഏതെങ്കിലും അഡ്വക്കേറ്റിന് ഒന്ന് ചേട്ടന ജാമ്യത്തിൽ ഇറക്കിക്കോളാം. പല്ല് പറിച്ചു വിട്ട മൂർക്കമ്പാമിനെയാ നിങ്ങൾ നോവിച്ചു വിട്ടേക്കണേ. രണ്ടെണ്ണ അകത്തി എന്ന അയാള് പത്തിവിടത്തും കൊത്തും. പാടി വരൂ കിളിമകളെ കള്ളമൊഴിയെ, എല്ലാരും താളം തട്ടിയും തകിലുകൊട്ടിയും പാടിടുന്നേ. നാമൊന്നാൽ ഈ നാളിൽ